സംപൂജ്യരായ പ്രിയ കുടുംബാംഗങ്ങളെ, ഇപ്രകാരം ഒരു പ്രഭാഷണം നടത്തുന്ന വേളയിൽ സർവസാധാരണമായി നമുക്ക് തോന്നാനിടയുള്ള എല്ലാ അസൗകര്യങ്ങളും മാറ്റിവെച്ച് ഈ നാടിൻ്റെ പൈതൃകത്തിൻ്റെ ചില സന്ദേശങ്ങൾ കേൾക്കുന്നത് ഉചിതമായിരിക്കും എന്ന് തോന്നിയതുകൊണ്ടാണ് നിങ്ങളിവിടെ എത്തിയത്. അങ്ങനെ ഈ നാടിൻ്റെ സന്ദേശങ്ങൾ നമ്മൾ എന്തിനു വേണ്ടിയാണ് പഠിക്കുന്നത്, അറിയുന്നത്, ആധുനിക ലോകത്തിൽ ആധുനിക ജീവിത ശൈലിയിൽ ഇന്ന് ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ കമ്പ്യൂട്ടർ യുഗത്തിൽ എത്തി നിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ അതിപുരാതനമായ പലതും എന്തിനു വേണ്ടിയാണ് തിരിച്ചു കൊണ്ടുവരുന്നത്, അത് ശരിക്ക് പിന്തിരിപ്പൻ അല്ലേ, നമ്മളെ പുറകോട്ടല്ലേ നയിക്കുള്ളൂ, നമ്മൾ മുമ്പോട്ടല്ലേ പോകേണ്ടത് എന്ന് സാധാരണയായി നമുക്ക് തോന്നിയേക്കാം. ആധുനികമായ നന്മകൾ എടുക്കുമ്പോൾ അതിൽ തന്നെ വീണ്ടും വീണ്ടും നന്മകൾ കണ്ടെത്തി ജീവിതം സഫലമാക്കേണ്ടവർ അതിപ്രാചീനമായ ഭാരതത്തിലെ ആചാര വിചാര തത്വങ്ങളും സന്ദേശങ്ങളും ഇപ്പോൾ പഠിച്ചതുകൊണ്ട് പഠിക്കുന്നതുകൊണ്ട് എന്താണ് പ്രയോജനം? യഥാർത്ഥത്തിൽ മൂന്ന് കാര്യങ്ങളാണ് അതിന് പറയുക. ഒന്നാമത്തെ കാര്യം, നമ്മുടെ പൈതൃകം എന്താണെന്ന് നമുക്കറിഞ്ഞുകൂടാ. 1947 ആഗസ്റ്റ് 15 വരെ ഒരു 950 വർഷങ്ങളോളം വിദേശികൾ നമ്മുടെ പൈതൃകത്തെ നശിപ്പിച്ചു അവരുടേതായ ഉദ്ദേശ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി. അതിനുശേഷം നമ്മളെ ഭരിച്ച നമ്മൾ തന്നെ നമ്മുടെ പൈതൃകത്തെ നശിപ്പിച്ചു. വിദേശികൾ എന്താ ചെയ്തത്? ഈ നാട്ടിലുള്ള കോട്ടകൾ, കൊട്ടാരങ്ങൾ, ഗ്രന്ഥശാലകൾ, പൈതൃക ക്ഷേത്രങ്ങൾ ഇതെല്ലാം തകർത്ത് തരിപ്പണമാക്കി അവരുടേതായ ആധിപത്യം സ്ഥാപിച്ചു. എന്നാൽ സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിൽ നമ്മളൊന്നും നശിപ്പിച്ചിട്ടില്ല. പുറത്തു നിന്ന് കാണാവുന്ന ഒരു സാധനവും നശിപ്പിച്ചിട്ടില്ല. പക്ഷെ നമ്മൾ നശിപ്പിച്ചത് അകത്തുള്ളതായിരുന്നു. ഈ നാടിനോട് ബഹുമാനം തോന്നേണ്ട വസ്തുതകൾ, നാടിൻ്റെ ശാസ്ത്ര പൈതൃകം, സാങ്കേതിക പൈതൃകം, ആത്മീയ പൈതൃകം, ആയുർവേദ പൈതൃകം, ഇങ്ങനെയുള്ള വ്യത്യസ്ത പൈതൃക അറിവുകൾ അത് പഠിക്കണ്ട എന്നും അത് അന്ധവിശ്വാസമാണെന്നും അതിൽ ദുരാചാരങ്ങൾ മാത്രമേ ഉള്ളൂ എന്നും അത് സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിൽ ജീവിക്കുന്നവർക്ക് ഒരു പ്രയോജനവും ഉണ്ടാവില്ലെന്നും നമ്മൾ എല്ലാവരെയും പഠിപ്പിച്ചു. അതിൻ്റെ പരിണത ഫലം എന്താണ്? ഏതാണ്ട് 1947 മുതൽക്ക് 2006 വരെ 59 വർഷങ്ങളായിട്ട് സ്വന്തം രാജ്യത്തോട് സ്വന്തം സംസ്കാരത്തോട് നാടിൻ്റെ മഹത്വത്തെക്കുറിച്ച് നമുക്ക് പുച്ഛമാണ്, നമുക്ക് നിഷേധാത്മകമായ മനോഭാവമാണ്, നമുക്ക് നമ്മുടെ നാടിനെക്കുറിച്ച് അവഹേളനമാണ് ഉള്ളത്. അതിൻ്റെ അർത്ഥം എന്താ? നമ്മൾ നമ്മുടെ നാടിനെക്കുറിച്ച് ആരെങ്കിലും കളിയാക്കി
ചിരിച്ചു എന്ന് വിചാരിക്കുക. നമ്മൾ അവരുടെ കൂട്ടത്തിൽ നിന്ന് നമ്മുടെ നാടിനെതിരെ പറഞ്ഞ് നമ്മളും അതേപോലെ കളിയാക്കും. നമ്മുടെ നാടിൻ്റെ സംസ്കാരത്തെ ആരെങ്കിലും പുച്ഛിച്ചാൽ അയാൾ അറിവുള്ളവനാണോ അറിവില്ലാത്തവനാണോ ഇപ്രകാരം പറയുന്നത് എന്ന് പോലും ചിന്തിക്കാതെ അയാളുടെ കൂട്ടത്തിൽ സ്വന്തം നാടിനെ അപഹാസ്യമാം വിധം കളിയാക്കുന്ന രീതിയിൽ നമ്മളും ഒരുമിച്ച് ചേരും. ഇത് ഒരു ചര്യയായിരിക്കുന്നു സ്വതന്ത്ര ഭാരതത്തിൽ. എന്തുകൊണ്ട് ഇത് സംഭവിച്ചു ഒന്ന് ആലോചിച്ച് നോക്കാം. ആദ്യത്തെ ബോംബ് നാഗസാക്കിയിൽ വീണു, രണ്ടാമത്തെ ആറ്റം ബോംബ് ഹിരോഷിമയിൽ വീണു, അല്ലെങ്കിൽ മറിച്ച് ഈ ബോംബ് വീണ് മൂന്നാമത്തെ ദിവസം ജപ്പാനിലെ ഗവൺമെൻറ് ഒരു പ്രഖ്യാപനം നടത്തി, ഓരോ ജപ്പാനിലെ സ്കൂളിലെ വിദ്യാർത്ഥിയും ഈ ആറ്റം ബോംബ് വീണ് തകർന്ന് തരിപ്പണമായ ഹിരോഷിമയുടെയും നാഗസാക്കിയുടെയും ബോംബ് വീണ സ്ഥലത്ത് നിന്ന് അടുത്ത് എത്താൻ പറ്റുന്ന സ്ഥലം വരെ വന്ന് നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് ഓരോ വിദ്യാർത്ഥിയും ജപ്പാനിലെ വിദ്യാർത്ഥിയും പ്രതിജ്ഞയെടുക്കണം. എന്ത് പ്രതിജ്ഞയായിരുന്നു? ഈ ചാരത്തിൽ നിന്ന് എൻ്റെ മാതൃഭൂമിയായ ജപ്പാനെ ഞാൻ തിരിച്ചു കൊണ്ടുവരും. ലോകത്തിലെ അനുഷേധ്യമായ ഒരു രാഷ്ട്രമാക്കി എൻ്റെ ജപ്പാനെ ഞാൻ മാറ്റും. ആ പ്രതിജ്ഞയുടെ പരിണത ഫലമാണ് 1946 ഭാരതത്തിന് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് ഒരു വർഷം മുമ്പ് ആറ്റം ബോംബ് വീണ് തകർന്ന തരിപ്പണമായ ജപ്പാൻ, അഗ്നിപർവ്വതങ്ങളുടെ നാടായ ജപ്പാൻ, ഒരു റിസോഴ്സും ഇല്ലാത്ത ജപ്പാൻ ഇന്ന് എവിടെ നിൽക്കുന്നു എന്നൊന്ന് ചിന്തിക്കുക. എന്നിട്ട് അടുത്ത വർഷം സർവതന്ത്ര സ്വതന്ത്രമായ ഭാരതം എവിടെ നിൽക്കുന്നു എന്നൊന്ന് ചിന്തിക്കുക. എന്തുകൊണ്ട് ജപ്പാൻ അത് സാധിച്ചു, എന്തുകൊണ്ട് ഭാരതത്തിന് ഇത് സാധിച്ചില്ല? ഉത്തരം ഒരൊറ്റ വരിയിൽ പറയും. എനിക്ക് എന്നോട് ബഹുമാനമില്ല, എനിക്ക് എൻ്റെ കുടുംബത്തോട് ആദരവില്ല, എനിക്ക് എൻ്റെ സമൂഹം ശരിയാകണമെന്ന് ആഗ്രഹമില്ല, എനിക്ക് എൻ്റെ സംസ്കാരം അഭിമാനം തരുന്നതാണ് എന്ന തോന്നലില്ല, എനിക്ക് എൻ്റെ രാഷ്ട്രത്തോട് ആദരവില്ല. ഇങ്ങനെ ഒന്നിനോടും ആദരവില്ലാതെ, ഒന്നിനോടും ബഹുമാനമില്ലാതെ, സർവതിനോടും പുച്ഛമായിക്കൊണ്ട് വാടക വീട്ടിൽ താമസിക്കുന്ന ലാഘവത്തോടു കൂടിയാണ് നമ്മൾ ഓരോ ഭാരതീയനും ഭാരതത്തിൽ താമസിക്കുന്നത്. ഇതൊന്ന് മാറണ്ടേ? എന്നെങ്കിലും ഒന്ന് മാറ്റിയെടുക്കണ്ടേ? ബംഗാൾ എന്ന് പറയുന്ന ദേശത്ത് ഇന്നലെ അവിടുത്തെ മുഖ്യമന്ത്രി പറഞ്ഞു, ബംഗാളിലെ ജനസംഖ്യയുടെ 42% ജനസംഖ്യ ഇന്ത്യൻ പൗരന്മാരല്ലാത്ത ബംഗ്ലാദേശികളാണ്. നമ്മുടെ നാട്ടിൽ വിദേശികൾ വന്നിട്ട് ഒരാൾക്കും ഒരു വിഷമമില്ല. ആസാമിലെ ജനസംഖ്യയിൽ ഞാൻ പ്രത്യക്ഷമായി ചെന്ന് കണ്ടത് ആസാമിലെ ജനസംഖ്യയിൽ 62% ബംഗ്ലാദേശികളാണ്. വീണ്ടും ഒരിക്കൽ കൂടി പറയാം, ഇന്ത്യൻ സംസ്ഥാനമായ ആസാമിൽ 62% മോർ ദാൻ മെജോറിറ്റി വോട്ടിംഗ് പവറുള്ള ബംഗ്ലാദേശികളായ മുസ്ലിങ്ങളാണ്. എന്തിനു വേണ്ടി ഇവരെ ഈ നാടിനകത്തേക്ക് കയറ്റി വിട്ടു? അവരുടെ വോട്ടുകൊണ്ട് MLA MP ആകാൻ വേണ്ടി ദേശത്തിനകത്ത് വിദേശികളെ ഒരു തരത്തിലും കയറ്റാൻ പാടില്ലാത്തവരെ, പാസ്പോർട്ടില്ലാതെ വിസയില്ലാതെ ഈ നാടിനെ ഏത് വിധത്തിൽ വേണമെങ്കിലും നശിപ്പിക്കാൻ കഴിവുള്ള കോടിക്കണക്കിന് ജനതയെ ഭാരതത്തിനകത്തേക്ക് കയറ്റിവിടാൻ സാധിച്ചതിൻ്റെ പുറകിൽ ഒരൊറ്റ പ്രശ്നമാണ്, എൻ്റെ നാട് എൻ്റെ ഭാരതം എന്ന തോന്നലില്ല. ആ തോന്നൽ നമുക്കിനി ഉണ്ടാക്കാൻ സാധിക്കില്ല എന്ന് പറയുകയാണെന്ന് വിചാരിക്കുക, അത് തെറ്റാ. ഏതെങ്കിലും ഒരു രാജ്യത്തിന് നിലനിൽക്കണമെങ്കിൽ ഭൂമിയിൽ ആ രാജ്യത്തിന് അർഹതപ്പെട്ട ഒരു സ്ഥാനം ലഭിക്കണമെങ്കിൽ
ആ രാജ്യത്തിലുള്ളവർക്ക് രാജ്യത്തെക്കുറിച്ച് അഭിമാനമുണ്ടാകണം. അഭിമാനമുണ്ടായേ മതിയാകൂ. ഇത്രയും കാലം ഇല്ലാതിരുന്ന ഒന്ന് എങ്ങനെയാ ഉണ്ടാക്കുക? ഇനി ഒരു വരി അതിനുള്ളൂ, അവനവനെ തിരിച്ചറിയുക, സംസ്കാരത്തെ തിരിച്ചറിയുക, നമ്മുടെ നാടിനെ തിരിച്ചറിയുക. തിരിച്ചറിയാൻ തിരിച്ചറിയിക്കാൻ നടത്തുന്ന ഒരു ശ്രമം പോലും പാളിപ്പോവില്ല, ഉറപ്പാണ്. ഭാരതീയ സംസ്കാരത്തെ അറിയാനും അറിയിക്കാനും വേണ്ടി നടത്തുന്ന ഒരു പ്രവർത്തനം പോലും ഫലം കാണാതെ വ്യർത്ഥമായി പോകില്ല എന്നുള്ളതിന് തെളിവാണ് ഈ ഒഴിവ് ദിവസം 2:30 മണിക്ക് ഇത്രയും വ്യക്തികൾ ഈ വെയിലത്ത് ഇവിടെ വന്നിരിക്കുന്നത്. എന്തുകൊണ്ട് നിങ്ങൾക്ക് ഇവിടെ വന്നിരിക്കണമെന്ന് തോന്നി? അതും നേരത്തെ ഞാൻ പറഞ്ഞതാണ്. എൻ്റെ നാടിനെ കുറിച്ച് എനിക്കൊന്നും അറിഞ്ഞുകൂടാ എന്നറിയാൻ തുടങ്ങിയത് ഈ അടുത്ത കാലത്താണ്. മറ്റൊരർത്ഥത്തിൽ അറിവില്ല എന്നറിഞ്ഞത് അടുത്ത കാലത്താണ്. ഇനി എന്താ വേണ്ടത്? അറിവില്ല എന്നറിഞ്ഞു. ഇനി വേണ്ടത് അറിയണം എന്നറിയണം. എൻ്റെ പൈതൃകത്തെക്കുറിച്ച് ഞാൻ അറിയേണ്ടതാണ് എന്ന് ഞാൻ അറിയണം. അതറിയുമ്പോൾ ഉറപ്പിച്ചു പറയാം, ഒരിക്കലും അന്ധമായിട്ടറിയരുത്. ഒരിക്കലും അന്ധവിശ്വാസങ്ങളെ ന്യായീകരിക്കുന്ന വിധത്തിൽ അറിയാൻ ശ്രമിക്കരുത്. 4 സന്ദേശങ്ങളാണ് ഭാരതീയർ നൽകിയിരിക്കുന്നത്. 1. ശാസ്ത്രം പ്രമാണം, 2 വാക്യേ ഉള്ളൂ, ശാസ്ത്രം പ്രമാണം. സയൻറ്റിഫിക് ആയിട്ടുള്ള ഒബ്സർവേഷനാണ് അടിസ്ഥാനമായിട്ട് എടുക്കേണ്ടത്, ശാസ്ത്രം പ്രമാണം. 2. ഭാരതീയർ നൽകിയത് ആപ്തവാക്യം പ്രമാണം. ശ്രേഷ്ഠന്മാരായ ശാസ്ത്രജ്ഞന്മാർ പണ്ഡിതന്മാർ പറഞ്ഞത് അടിസ്ഥാനപരമായിട്ട് എടുക്കാം, 2. ഇത് രണ്ടുമില്ലെങ്കിൽ 3. അതെന്താണ്? പ്രത്യക്ഷം പ്രമാണം. സീയിങ് ഈസ് ബിലീവിങ്. കണ്ണുകൊണ്ട് കാണുന്നത് വിശ്വസിക്കാം. 1, ശാസ്ത്രത്തെ അടിസ്ഥാനമാക്കുക. ശാസ്ത്രം അവിടെ ലഭ്യമല്ല എങ്കിൽ ശ്രേഷ്ഠന്മാരുടെ അഭിപ്രായം മനസ്സിലാക്കി വിലയിരുത്തുക. ഇത് രണ്ടും ലഭ്യമല്ലെങ്കിൽ കണ്ണുകൊണ്ട് കാണുന്നത് വിശ്വസിക്കുക. ഈ 3 ലഭ്യമല്ലെങ്കിൽ 4. അനുമാനം പ്രമാണം. ഊഹിച്ചെടുക്കുക, ചിന്തിച്ചെടുക്കുക, ബുദ്ധിപരമായിട്ട് വിശകലനം ചെയ്ത് എടുത്ത് ഈ 4 പെടുന്നത് മാത്രം സ്വീകരിക്കാൻ പറഞ്ഞവരാണ് ഭാരതീയർ. ആ ഭാരതത്തിൽ ബുദ്ധിയും യുക്തിയും ശാസ്ത്രവും ചേരാത്തത് എടുക്കാൻ പറഞ്ഞിട്ടില്ല. ആയുർവേദ ഗ്രന്ഥമെഴുതിയ ചരക മഹർഷി പറഞ്ഞത് സാക്ഷാത് അനുഭവൈർദൃഷ്ടോ ന ശ്രുതോ ന ഗുരുദർശിത ലോകാനാം ഉപകാരായ ഏതത് സർവം പ്രദർശിതം. അതിൻ്റെ സന്ദേശം എന്താണ്? സാക്ഷാത് അനുഭവൈഹി ദൃഷ്ടോ, അനുഭവം കൊണ്ട് കണ്ടത് മാത്രം സ്വീകരിക്കുക. ന ശ്രുതോ ന ഗുരുദർശിത, കേട്ട് കേൾവി സ്വീകരിക്കേണ്ട ആവശ്യമില്ല. ഗുരു പറഞ്ഞു എന്നുള്ളത് കൊണ്ട് കണ്ണുമടച്ച് സ്വീകരിക്കേണ്ട ആവശ്യമില്ല. ലോകാനാം ഉപകാരായ, ലോക നന്മയ്ക്ക് പ്രയോജനപ്പെടുമെങ്കിൽ മാത്രം ഏതത് സർവം പ്രദർശിതം, ഈ നൽകിയിരിക്കുന്നത് സ്വീകരിക്കുക. അപ്പം ഇത്രയും യുക്തിപരമായ ബുദ്ധിപരമായ വിശകലനത്തിലൂടെ നമുക്ക് നൽകിയിരിക്കുന്ന ആ സന്ദേശങ്ങളെല്ലാം വീണ്ടും വീണ്ടും ഭാരതീയർ പറയാറുണ്ട്. പരീക്ഷണം ചെയ്ത് ശരി എന്ന് തോന്നുന്നത് മാത്രം സ്വീകരിക്കുക, അല്ലാത്തത് സ്വീകരിക്കേണ്ട ആവശ്യമില്ല. അല്പം മുമ്പ് ഞാൻ നടത്തിയ പ്രഭാഷണത്തിൽ പറയേണ്ടായി, താതസ്യ കൂപോയമിതി ബ്രുവാണ
കാ പുരുഷ ക്ഷാരജലം പിപതി അച്ഛൻ കുഴിച്ച കിണറാണ് എന്ന് പറഞ്ഞ് ആ കിണറ്റില് ഉപ്പുവെള്ളമാണെങ്കിൽ അത് കുടിച്ച് അച്ഛനോട് ബഹുമാനം കാണിക്കേണ്ട ആവശ്യമില്ല. അച്ഛൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ തെറ്റ് മകൻ ആവർത്തിക്കണമെന്ന് ഭാരതത്തിലെ ധർമ്മശാസ്ത്രം പറഞ്ഞിട്ടില്ല. അച്ഛൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തിരുത്തുക. ബ്രഹ്മോവ ബ്രഹ്മജോവ കോവ യോവ പ്രത്യക്ഷം പ്രത്യക്ഷമിത്യേവ. ബ്രഹ്മാവ് പറഞ്ഞാലും ബ്രഹ്മാവിനെ സൃഷ്ടിച്ചവൻ പറഞ്ഞാലും ആര് പറഞ്ഞാലും ഇവർ പറഞ്ഞാലും യാഥാർത്ഥ്യമാണെങ്കിൽ മാത്രം സ്വീകരിച്ചാൽ മതി എന്ന് ഭാരതീയർ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമ്മളത് ഓർക്കാറില്ല. അപ്പോൾ ഭാരതീയ പൈതൃകം ഭാരതീയ സന്ദേശങ്ങൾ പകർത്താൻ ആഗ്രഹിക്കുന്നവർ കണ്ണുമടച്ച് ചോദ്യം ചെയ്യാതെ ഒരു ഭയത്തിൻ്റെ പുറത്ത് ഇതെല്ലാം അനുശാസിക്കേണ്ട ആവശ്യമില്ല. മറ്റൊന്നുകൂടി നോക്കുക. തികച്ചും വ്യത്യസ്തമായ മൂന്ന് വരിയാണ് ഞാൻ പറയുന്നത്. എന്തുകൊണ്ട് രാവിലെ സൂര്യൻ ഉദിക്കുന്നു? എന്തുകൊണ്ട് ഇടവപ്പാതിക്ക് മഴ പെയ്യുന്നു? എന്തുകൊണ്ട് ചന്ദ്രന് പൂർണ്ണചന്ദ്രൻ വെളുത്ത വാവ് പിന്നെ കറുത്ത വാവ് പിന്നെ വെളുത്ത വാവ് ഇത് നിരന്തരം എന്തുകൊണ്ട് നടക്കുന്നു? മൂന്ന് കാര്യം. എന്തുകൊണ്ട് സൂര്യൻ ഉദിക്കുന്നു? എന്തുകൊണ്ട് കാലവർഷം കൃത്യസമയത്ത് പെയ്യുന്നു? എന്തുകൊണ്ടാണ് ചന്ദ്രന് ക്ഷയവൃദ്ധി ഉണ്ടാകുന്നത്? അതിനുത്തരം, അത് പ്രകൃതി നിയമമാണ്. ആ പ്രകൃതി നിയമത്തെ മാറ്റാൻ സാധ്യമല്ല. ഈ ഭാരതീയ സംസ്കൃതി ഈ ഗസ്നി മുതൽക്ക് ലോഡിയും ഖിൽജിയും ടൈമൂറും അതുപോലെ തന്നെ ഔറംഗസീബ് വരെയുള്ള മുഗളന്മാരും എന്നിട്ട് ഡച്ചുകാരും പോർച്ചുഗീസുകാരും ഡെൻമാർക്കുകാരും അതുപോലെ ഫ്രഞ്ചുകാരും ഇംഗ്ലീഷുകാരും ചേർത്ത് ആക്രമിച്ച് തകർന്ന് തരിപ്പണമാക്കിയ ഒരു രാഷ്ട്രത്തിൻ്റെ സംസ്കാരം ഇന്നും നിലനിൽക്കുന്നു. ഇന്നും നിലനിൽക്കുന്നു. ഭാരതം 600 വർഷം മുസ്ലിങ്ങൾ ഭരിച്ചു. ഭാരതം 270 വർഷം ക്രിസ്ത്യാനികൾ ഭരിച്ചു. എന്നിട്ടും ഈ രാഷ്ട്രം നിലനിൽക്കുന്നു. ആഫ്രിക്കൻ കോണ്ടിനെൻ്റ് ഭാരതത്തേക്കാൾ 7-17 ഇരട്ടി വിസ്തീർണമുള്ള ആഫ്രിക്കൻ ഉപഭൂഖണ്ഡം ഇംഗ്ലീഷുകാർ കീഴടക്കിയതിന് ശേഷം കൃത്യം 62 വർഷങ്ങൾ കൊണ്ട് പൂർണ്ണമായിട്ടും അവിടെയുള്ള ജനതയെ ക്രിസ്ത്യാനികളാക്കി മാറ്റി. 62 വർഷങ്ങൾ കൊണ്ട് ഈ ഭാരതം ഇത്രയുമധികം വർഷങ്ങൾ വിദേശികൾ ഭരിച്ചിട്ടും ഭാരതത്തെ ഉന്മൂലനം ചെയ്യാൻ സാധിച്ചില്ല. നമ്മുടെ സംസ്കാരത്തെ നശിപ്പിക്കാൻ സാധ്യമല്ല, സാധിച്ചിട്ടില്ല. ഭാരതത്തിലെ വിദേശികൾ ഇതിനെ നശിപ്പിക്കാൻ ശ്രമിച്ചിട്ടും ഇതിനകത്തുള്ളവർ അകത്ത് ക്യാൻസർ പോലെ ഇതിനെ നശിപ്പിക്കാൻ ശ്രമിച്ചിട്ടും ഈ ഭാരതീയ സംസ്കൃതി നശിച്ചില്ല, നശിക്കുന്നില്ല. എന്താ കാരണം? സൂര്യൻ ഉദിക്കുന്നത്, കാലവർഷം യഥാകാലം വരുന്നത്, ചന്ദ്രന് ക്ഷയവൃദ്ധി ഉണ്ടാകുന്നത് പോലെയുള്ള പ്രപഞ്ച പ്രതിഭാസങ്ങൾ പ്രകൃതി നിയമമാണെങ്കിൽ ഈ ഭാരതീയ സന്ദേശവും ഭാരതം ഭൂമിയിൽ നിലനിൽക്കേണ്ടതും പ്രകൃതിയുടെ ആവശ്യമാണ്. അത് പ്രകൃതിയുടെ ധർമ്മമാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം? നമ്മൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ ലോകാ സമസ്ത സുഖിനോ ഭവന്തു. നമ്മൾ പറഞ്ഞിട്ടില്ല ഹൈന്ദവാഹ സമസ്ത സുഖിനോ ഭവന്തു എന്ന്. നമ്മൾ പറഞ്ഞിട്ടില്ല ഭാരതീയാഹ സമസ്ത സുഖിനോ ഭവന്തു എന്ന്. നമ്മൾ പറഞ്ഞിട്ടില്ല ശ്രീകൃഷ്ണനെ ആരാധിച്ചവർ മാത്രമേ സ്വർഗത്തിലേക്ക് പോവുള്ളൂ എന്ന്. നമ്മൾ പറഞ്ഞിട്ടില്ല ശ്രീരാമൻ മാത്രമാണ് ദൈവമെന്ന്. നമ്മൾ പറഞ്ഞിട്ടില്ല ഗണപതിയെ പൂജിക്കാത്തവരുടെ 4 തലമുറകളെ ഞങ്ങൾ നശിപ്പിക്കുമെന്ന് പറഞ്ഞിട്ടില്ല. നമ്മൾ എന്താ പറഞ്ഞത്? സർവേ ഭവന്തു സുഖിനഃ, എല്ലാവരും സുഖമായിരിക്കട്ടെ. സർവേ സന്തു നിരാമയ, എല്ലാവരും ആരോഗ്യവാന്മാരായിരിക്കട്ടെ. സർവേ ഭദ്രാണി പശ്യന്തു, എല്ലാവരും മംഗളകരമായ അവസ്ഥയിൽ ജീവിക്കട്ടെ.
മാ കശ്ചിത് ദുഃഖഭാഗ് ഭവേത്. ഒരിക്കലും ഒരാള് പോലും ദുഃഖം അനുഭവിക്കുന്നവരായിട്ട് ഉണ്ടാകാതിരിക്കട്ടെ. ഇത് പ്രകൃതിയുടെ നിയമമല്ലേ? ഇത് യൂണിവേഴ്സൽ പ്രാർത്ഥനയല്ലേ? ഈ അഞ്ചു വരി ഇന്ന് ലോകാസമസ്ത, പിന്നെ ഇപ്പൊ പറഞ്ഞ നാലു വരി, ഇനിയും ഒരു വരി പറയാം. അശതോമാ സദ്ഗമയ, തിന്മയിൽ നിന്ന് ഞങ്ങളെ നന്മയിലേക്ക് കൊണ്ടുപോകണമേ. തമസോമാ ജ്യോതിർഗമയ, ഇരുട്ടിൽ നിന്ന് ഞങ്ങളെ വെളിച്ചത്തിലേക്ക് കൊണ്ടുപോകണമേ. മൃത്യോർമാ അമൃതം ഗമയ, ജീവിത ദുഃഖത്തിൽ നിന്ന് ദുഃഖഹീനമായ അമരത്വത്തിലേക്ക് കൊണ്ടുപോകണമേ എന്ന് നമ്മൾ പ്രാർത്ഥിച്ചത് ഒന്നോർക്ക. ആനോ ഭദ്രാഹ ക്രതവോ എന്തു വിശ്വതഹ, നന്മ നിറഞ്ഞ ചിന്താധാരകൾ ലോകത്തിലെ എല്ലായിടത്തു നിന്നും നമ്മിലേക്ക് വന്നു ചേരട്ടെ. നന്മ നിറഞ്ഞ ചിന്താധാരകൾ എവിടെ ഉണ്ടെങ്കിലും അത് നമ്മിലേക്ക് വന്നു ചേരട്ടെ. ആ നോ ഞങ്ങളിലേക്ക് വന്നു ചേ. ഭദ്രാഹ മംഗളകരമായ, ക്രതവോ എന്തു വിശ്വതഹ, ചിന്താധാരകൾ വിശ്വത്തിൻ്റെ എല്ലായിടത്തു നിന്നും ഞങ്ങളിലേക്ക് വന്നു ചേരട്ടെ. അപ്പം എല്ലാ നന്മകളെയും സ്വീകരിക്കാൻ ആഹ്വാനം ചെയ്യുന്ന ഒരു സന്ദേശത്തിൻ്റെ അവകാശികളാണ് നമ്മൾ. ആ നമ്മൾ എന്താ പ്രാർത്ഥിച്ചത്? ഭദ്രം കർണേ ഭീശൃണുയാമദേവ, നന്മ നിറഞ്ഞത് ഞങ്ങളുടെ ചെവികൾ കൊണ്ട് കേൾക്കുവാനിട വരുത്തേണമേ ജഗദീശ്വര. ഭദ്രം പശ്യേമ അക്ഷഭിര്യജത്രാഹ, നന്മ നിറഞ്ഞത് കണ്ണുകൾ കൊണ്ട് കാണുവാനിട വരുത്തേണമേ ജഗദീശ്വര. അടുത്ത ഒരു വരി കൂടിയുണ്ട്, അർത്ഥം മനസ്സിലാവുമോ എന്നെനിക്കറിഞ്ഞൂടാ, എങ്കിലും ഒന്ന് ശ്രമിച്ചു നോക്കുക. സ്ഥിരൈരംഗൈഹി തുഷ്ടുവാം സസ്തനൂഭിർവ്യശേമ ദേവഹീതം യദായുഹു, ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ആരോഗ്യമുള്ള എൻ്റെ ശരീരത്തിലെ അവയവങ്ങൾ കൊണ്ട് നന്മ നിറഞ്ഞത് പ്രവർത്തിക്കാൻ ഇടവരുത്തേണമേ ജഗദീശ്വര. ഈ വരികളുടെ അർത്ഥമൊന്ന് ഗഹനമായി ചിന്തിച്ചിട്ടുണ്ടോ? എന്നെങ്കിലും ഒന്ന് ചിന്തിക്കുക. ഈ എല്ലാവരും സുഖകരമായിരിക്കാൻ പ്രാർത്ഥിക്കുക, എല്ലാവരും ഒരുമിച്ച് പ്രാർത്ഥിക്കുക. സഹനാവവതു, ഒരുമിച്ച് ജീവിക്കാം. സഹനൌ ഭുനക്തു, ഒരുമിച്ച് ഭക്ഷണം കഴിക്കാം. സഹവീര്യം കരവാവഹൈ, ഒരുമിച്ച് പ്രവർത്തിക്കാം. തേജസ്വിനാവധീതമസ്തു, ഒരുമിച്ച് ചെയ്ത് തേജസ്വികളാകാം. മാ വിദ്വേഷാവഹൈ, വിദ്വേഷമില്ലാത്ത അവസ്ഥയിലേക്ക് ഒരുമിച്ച് നമുക്ക് പോകാം എന്ന് പറഞ്ഞ നമ്മളുടെ ഇത്രയും പ്രാർത്ഥനകൾ, ഇപ്പം ഞാൻ പറഞ്ഞ സംസ്കൃത വരികൾ, ഏതെങ്കിലും മതക്കാരന് എതിരായിട്ടുണ്ടോ? ഏതെങ്കിലും രാജ്യക്കാരന് സ്വീകരിക്കാൻ പറ്റാത്തതായിട്ടുണ്ടോ? ഏതെങ്കിലും ഭാഷക്കാരന് സ്വീകരിക്കാൻ പറ്റാത്തതാണോ? ഏതെങ്കിലും പ്രായക്കാരന് സ്വീകരിക്കാൻ പറ്റാത്തതാണോ? മറ്റൊരർത്ഥത്തിൽ ഭാരതത്തിലെ സന്ദേശങ്ങൾ മതത്തിൻ്റെയോ രാഷ്ട്രീയത്തിൻ്റെയോ രാഷ്ട്രത്തിൻ്റെയോ ഭാഷയുടെയോ പ്രായത്തിൻ്റെയോ അതിർവരമ്പുകൾക്ക് എല്ലാം ലംഘിച്ച് ലോകജനതയ്ക്ക് സ്വീകരിക്കാൻ പറ്റുന്നതാണ്. അതുകൊണ്ടാണ് എൻ്റെ പ്രിയപ്പെട്ട കുടുംബാംഗങ്ങളെ, രണ്ട് കൈയും നീട്ടി ഈ നാടിൻ്റെ പൈതൃകം വിദേശത്തുള്ളവരെ സ്വീകരിക്കുന്നത്. പാലക്കാട് നിന്ന് ACVയിലെ പ്രഭാഷണങ്ങൾ കേട്ട് ഒരാൾ എനിക്കൊരു കത്തെഴുതി, ഗോപാലകൃഷ്ണൻ എപ്പോഴും അമേരിക്കക്കാരെക്കുറിച്ചും ഇംഗ്ലണ്ടുകാരെക്കുറിച്ചാണല്ലോ ഉദാഹരണം പറയുന്നത്, അദ്ദേഹത്തിന് ഈ നാട്ടുകാരെക്കുറിച്ച് ഉദാഹരണം പറയാനൊന്നുമില്ലേ? യഥാർത്ഥത്തിൽ എനിക്ക് വെറുതായിട്ട് പറയണമെന്ന് തോന്നിയത് ഇതാണ്. കഴിഞ്ഞ ആഴ്ചയിൽ മഹാബലിപുരത്ത് ആയുർവേദത്തിൽ ഒരു സെമിനാർ ഉണ്ടായിരുന്നു. ഓരോ വ്യക്തിക്കും ഒരു മണിക്കൂർ പ്രഭാഷണം നടത്താനുള്ള സമയം കൊടുത്തിരുന്നു. 55 മിനിറ്റ് ആവുമ്പോൾ, ഇനി 5 മിനിറ്റേ ഉള്ളൂ എന്ന് കാണിക്കുന്ന ഒരു ബോർഡ് മുമ്പിലുള്ള ഒരാൾ പതുക്കെ ഉയർത്തി കാണിക്കും, ഇനി 5 മിനിറ്റേ ഉള്ളൂ. വേറെ ആരും കാണില്ല, കാരണം ഇയാൾ മുമ്പിലിരുന്നുകൊണ്ട് പതുക്കെ ഉയർത്തി കാണിക്കുക. അപ്പോൾ ഇയാൾക്ക്, സ്റ്റേജിലിരിക്കുന്ന ആൾക്ക് കാണാം, ഇനി 5 മിനിറ്റേ ഉള്ളൂ.
രണ്ട് മിനിറ്റ് ബാക്കി വരുമ്പോൾ വീണ്ടും ഉയർത്തി കാണിക്കും, ഇനി രണ്ട് മിനിറ്റേ ഉള്ളൂ എന്ന്. അപ്പോൾ ഈ സംഘാടകരെ കോയമ്പത്തൂർ ആര്യവൈദ്യ ഫാർമസിയിലെ വ്യക്തികളാണ്. അവർ ഈ ബോർഡ് ഇന്ത്യക്കാരൻ്റെ കയ്യിൽ കൊടുത്തു. അപ്പോൾ എന്ത് ചെയ്തു, അഞ്ച് മിനിറ്റേ ബാക്കിയുള്ളൂ എന്ന് പറഞ്ഞ് ഇന്ത്യക്കാരൻ ഉയർത്തുമ്പോൾ ഇവൻ നിർത്തുന്ന ഒരു ലക്ഷണവും ഇല്ല. ഇവൻ അഞ്ചും പത്തും മിനിറ്റും കഴിഞ്ഞ് പ്രഭാഷണം ചെയ്തവൻ പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ സംഘാടകർ ഈ ബോർഡ് എടുത്ത് ഒരു ഇംഗ്ലീഷ് അമ്മച്ചിയുടെ കയ്യിൽ കൊടുത്തു, മദാമ്മയുടെ കയ്യിൽ കൊടുത്തു. ഈ മദാമ്മ ഇത് അഞ്ച് മിനിറ്റേ ഉള്ളൂ എന്ന് പറഞ്ഞ് ഉയർത്തിയാൽ കൃത്യസമയത്ത് പ്രഭാഷണം നടത്തുന്ന ആൾ അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നിർത്തുന്നു, ഒരു പ്രശ്നവും. അപ്പോൾ മദാമ്മ ഉയർത്തിയപ്പോൾ അനുസരിക്കാൻ സ്റ്റേജിലുള്ളവർക്ക് വിഷമമില്ല. ഇന്ത്യക്കാരൻ ഉയർത്തിയപ്പോൾ അഞ്ച് മിനിറ്റേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ഇവൻ നിർത്തണില്ല. അപ്പം എനിക്ക് തോന്നി, ഇപ്പോഴല്ല കുറേ കാലമായിട്ട്, ഇതിന് ഞാൻ കണ്ടത്, കഴിഞ്ഞ ആഴ്ച കണ്ടത്, പലപ്പോഴും നമുക്ക് വിശ്വസിക്കാൻ കുറച്ചും കൂടി എളുപ്പമായിട്ട് തോന്നുന്നത് നമ്മളുടെ എല്ലാം തലതൊട്ട അപ്പന്മാരാണെന്ന് നമ്മൾ ധരിച്ചിരിക്കുന്നവർ വരെ ഇത് സ്വീകരിക്കുന്നു എന്ന് നിങ്ങളോട് പറയാം. അപ്പോൾ ഇംഗ്ലണ്ടുകാരും അമേരിക്കക്കാരും ജർമ്മൻകാരും ഒക്കെ സ്വീകരിച്ച, അപ്പോൾ നമുക്ക് സ്വീകരിച്ചൂടെ? ഇന്ത്യക്കാരൻ സ്വീകരിക്കുന്നു എന്ന് പറഞ്ഞാൽ അപ്പം പറയും അയാൾ ബി ജെ പി കാരനാണെന്ന്. അപ്പം പിന്നെന്താ ചെയ്യുക? അപ്പോൾ ഇവിടെ ഉള്ളത് ഒന്നും പറയാണ്ടിരിക്കുക, ഇവിടെ ഉള്ളതിനെക്കുറിച്ച് സംസാരിക്കാതെ ഇരിക്കുക. ഒക്കെ വിദേശത്തുള്ളവരെന്ത് ചെയ്യുന്നു, യു എൻ ഒ എന്ത് പറയുന്നു, ഡബ്ല്യു എച്ച് ഒ എന്ത് പറയുന്നു എന്ന് നോക്കുക, അത് പറയുക. എന്നിട്ട് കേൾക്കണമെന്ന് ആഗ്രഹമുള്ളവർ, ഇന്ത്യക്കാർ ഇതിനെക്കുറിച്ച് എന്ത് പറയുന്നു, അവങ്ങനെ ആവശ്യമുള്ളവർക്ക് അവരുടെയും ലിസ്റ്റ് കൊടുക്കുക. അപ്പോൾ പിന്നെ സമാധാനമുണ്ട്. അതുകൊണ്ടാണ് വിദേശത്തുള്ളവരുടെ ഉദാഹരണങ്ങൾ കൂടുതൽ പറയുക. മറ്റൊന്നുമല്ല, നമ്മളുടെ ചിന്താധാരകളെ നമ്മൾ അംഗീകരിക്കുന്നു എന്ന് പറയുന്നത് ചിലർക്ക് തോന്നിയേക്കാം, അത് സാധാരണയാണ്. പക്ഷേ നമ്മളുടെ ചിന്താധാരകൾ വിദേശികൾ അംഗീകരിക്കുന്നു എന്ന് പറയുമ്പോൾ അത് അത്ഭുത. ദേശാഭിമാനി പത്രം ഫ്രണ്ട് പേജിൽ 3 മാസങ്ങൾക്ക് മുൻപ് കളർ പ്രിൻ്റിൽ ഒരു വരി ഒരു ആർട്ടിക്കിൾ എഴുതി, ഫ്രണ്ട് പേജിൽ 1-ാമത്തെ പേജിൽ, അതായത് വേദവും വേദഗണിതവും യോഗയും സസ്യാഹാരവും ഗോമൂത്രവും വരെ വിദേശികൾ പേറ്റന്റ് ചെയ്തു. ക്വസ്റ്റ്യൻ മാർക്ക്. ഗവൺമെൻറ് കയ്യും കെട്ടി നിൽക്കുന്നു. ഒരു തരത്തിൽ സന്തോഷം, ഒരു തരത്തിൽ ദുഃഖം തോന്നി. സ്വാതന്ത്ര്യം കിട്ടി 58 വർഷം കഴിഞ്ഞിട്ട് ഇതെല്ലാം നമ്മൾ പേറ്റന്റ് ചെയ്യേണ്ടതായിരുന്നു നേരത്തെ എന്ന് ദേശാഭിമാനിക്ക് തോന്നിയല്ലോ. അത് സന്തോഷം തോന്നിയ കാര്യമാണ്. കാരണം ഇത്രയും കാലം അങ്ങനെ ആർക്കും തോന്നിയിട്ടില്ല. അവരിതെടുക്കാൻ തുടങ്ങിയപ്പോൾ, അവരിത് ജീവിതത്തിൽ പകർത്താൻ തുടങ്ങിയപ്പോൾ, അവർ പേറ്റന്റ് ചെയ്ത് അവരുടെ രാഷ്ട്രത്തിലെ പുഷ്പവൃഷ്ടി നടത്തുമ്പോൾ നമുക്കിവിടെ സാവധാനത്തിൽ ഇളക്കം തട്ടാൻ തുടങ്ങിയിരിക്കുന്നു. നമ്മുടേതാണ് അവർ എടുത്തിരിക്കുന്നത് എന്ന്. അവിടെ ദേശാഭിമാനിയും പോയിന്റ് ഔട്ട് ചെയ്തത് ജർമ്മനിയും ഫ്രാൻസും ഇറ്റലിയും ഡെൻമാർക്കും സ്വിറ്റ്സർലൻഡും അതുപോലെ ചെക്കോസ്ലോവാക്കിയയും ഇംഗ്ലണ്ടും കാനഡയും അമേരിക്കയെയുമാണ്. ഇന്ത്യക്കാർ പേറ്റന്റ് ചെയ്തു എന്നല്ല പറഞ്ഞത്, വിദേശികൾ പേറ്റന്റ് ചെയ്തു എന്നാണ് പറഞ്ഞത്. അപ്പം ആ വിദേശികൾ എടുക്കുമ്പോൾ സന്തോഷിക്കേണ്ടവർക്ക് സന്തോഷിക്കാം, ദുഃഖിക്കേണ്ടവർക്ക് ദുഃഖിക്കാം, കരയേണ്ടവർക്ക് കരയാം. അതല്ല ഇനി നമ്മളുടെ പൈതൃകം, നമ്മൾ പഠിച്ചേ തീരൂ. വിദേശികൾ വരെ ഇത് സ്വീകരിച്ചു കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ് എന്ന് പറഞ്ഞ് നമ്മുടെ വീക്ഷണത്തിൽ മാറ്റമുണ്ടാക്കി, നമ്മൾ ഇടതുപക്ഷക്കാരാകാം, വലതുപക്ഷക്കാരാകാം, മധ്യപക്ഷക്കാരാകാം, ക്രിസ്ത്യാനിയാകാം, മുസ്ലിമാകാം, ഹിന്ദുവാകാം, ആരുമാകട്ടെ, ഈ നാടിൻ്റെ പൈതൃകം നമ്മുടേതാണ്. അതെന്തിന് ഒരാളുടെ മാത്രം തലയിൽ കെട്ടിവെച്ച് നമ്മൾ മാറി നിൽക്കണം? നമ്മുടെ വീക്ഷണം വ്യത്യാസം ഉണ്ടാവാം, നമ്മുടെ ചിന്താധാരയും രാഷ്ട്രീയ അഭിപ്രായവും മതത്തിൻ്റെ ആധികാരികതയും വ്യത്യാസമുണ്ടാകാം. ഇതൊന്നും നമ്മുടെ പൈതൃകവുമായി ബന്ധപ്പെടുന്നില്ല. പൈതൃകത്തെ എതിർക്കേണ്ട ഒരാവശ്യം ഇതിനകത്തൊന്നും വരുന്നില്ല. നമ്മുടെ രാഷ്ട്രത്തിൻ്റെ ശാശ്വത നന്മയാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ സ്വാഭാവികമായും
ഈ പൈതൃകത്തെ നമുക്ക് പഠിക്കാൻ സാധിക്കും. എങ്ങനെയാണ് നമ്മുടെ ഈ പൈതൃകം വിദേശികളെ സ്വീകരിക്കുന്നത്? അടുത്ത കാലത്ത് കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ വർഷം ഹ്യൂസ്റ്റണിൽ പോകാനൊരു ഭാഗ്യമുണ്ടായി. അവിടെ നാസായിൽ സംസ്കൃതം പഠിപ്പിക്കുന്നുണ്ട്, ട്രെയിനിങ് സംസ്കൃത ക്ലാസ്. വേദഗണിതം അവിടുത്തെ ശാസ്ത്രജ്ഞന്മാരിൽ 20% നാസായിലെ സയൻറ്റിസ്റ്റുമാർക്ക് വേദഗണിതം അറിയാം. അമേരിക്കയിലെ 4000 സ്കൂളുകളിൽ ഭഗവത്ഗീത രാവിലെ 8:30 8:45 ഇടയ്ക്ക് വായിച്ച് പഠിപ്പിക്കുന്നുണ്ട്. പെൻസിൽവാനിയ യൂണിവേഴ്സിറ്റിയിലെ മനഃശാസ്ത്ര വിഭാഗക്കാരാണ് ഈ പഠനം നടത്തുന്നത്. ഇംഗ്ലീഷ് അമേരിക്കൻ വിദ്യാർത്ഥികൾ, ചെറിയ കുട്ടികൾ 30 മിനിറ്റ് ഭഗവത്ഗീത രാവിലെ പ്രാർത്ഥനയോടൊപ്പം ചൊല്ലിയാൽ അവരുടെ മനസ്സിൻ്റെ മാറ്റം, ബിഹേവിയറൽ പാറ്റേൺ, സ്വഭാവത്തിൽ വരുന്ന വ്യത്യാസം എന്താണ് എന്ന് വിശകലനം ചെയ്ത് അത്ഭുതകരമായ ഒരു കൺക്ലൂഷനിലാണ് അവരെത്തിച്ചേർന്നത്. അർത്ഥമറിയാതെ ഭഗവത്ഗീത ചൊല്ലിയാൽ പോലും മറ്റ് വിദ്യാർത്ഥികളിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായ ഒരു മനോഭാവം, സ്വഭാവം ഈ കുട്ടികളിൽ ഉണ്ടാവുന്നു. മാത്രമല്ല, MIT എന്ന ഒരു സ്ഥാപനത്തെക്കുറിച്ച് നിങ്ങൾ 1-2 പേരെങ്കിലും കേട്ട് കാണും. അത് കേട്ടിട്ടില്ലെങ്കിലും ഇപ്പം ഞാൻ പറയുമ്പോൾ നിങ്ങൾ കേൾക്കണം. എന്തിനാത്? ലോകത്തിലെ ഏറ്റവും പ്രസിദ്ധമായ എഞ്ചിനീയറിംഗ് കോളേജ്, യൂണിവേഴ്സിറ്റി ഏതാണ് എന്ന് ചോദിച്ചാൽ അതിനുത്തരം MIT ആണ്, മസാച്യൂസെറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി, MIT അമേരിക്കയിൽ. അവിടെ എഞ്ചിനീയറിംഗ് അല്ലാതെ മറ്റ് ഒരു വിഷയമേ പഠിപ്പിക്കാറുള്ളൂ. ആ വിഷയമാണ് സംസ്കൃതം. അവിടെ സംസ്കൃതം പഠിപ്പിക്കുന്നുണ്ട്. അടുത്ത കാലത്ത് ആദ്യ ബാച്ച് സംസ്കൃത സ്റ്റുഡൻസ് എഞ്ചിനീയറിംഗ് യൂണിവേഴ്സിറ്റിയായ MIT നിന്ന് ബിരുദം വാങ്ങി പുറത്തേക്ക് വരുന്ന ചിത്രം ടൈംസ് ഓഫ് ഇന്ത്യ ഫോട്ടോ എടുത്ത് കാണിച്ചു. അത് കണ്ടപ്പോൾ സന്തോഷം തോന്നി. എന്താ കാരണം? MIT നിന്ന് സംസ്കൃതം ബിരുദമെടുത്ത് പുറത്തേക്ക് വന്നവരിൽ ദൈവാനുഗ്രഹം കൊണ്ട് ഒരു ഇന്ത്യക്കാരനുമില്ല. അതൊരു ഭാഗ്യം തോന്നി. കാരണം ഇനി അവിടെ കുഴപ്പമുണ്ടാക്കില്ലല്ലോ എന്നൊരു സന്തോഷം. അതുപോലെ ടൊറൻ്റോ യൂണിവേഴ്സിറ്റിയിൽ ക്ലാസ് എടുക്കാൻ 1 മണിക്കൂറാണ് അനുവദിച്ചിരുന്നത്. പക്ഷെ 4-5 മണിക്കൂർ ക്ലാസ് എടുത്തു. ആ ക്ലാസ് കഴിഞ്ഞപ്പോൾ ഒരു അധ്യാപകൻ വന്ന് പരിചയപ്പെട്ടു. ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചു, ടൊറൻ്റോ യൂണിവേഴ്സിറ്റിയിൽ ഹിന്ദുയിസം പഠിപ്പിക്കാൻ ഒരു ഡിപ്പാർട്ട്മെൻറ്റോ? എത്ര വിദ്യാർത്ഥികളുണ്ട്? എനിക്കറിയാം, ഇന്ത്യയിലെങ്ങാനും ഹിന്ദുയിസം തുടങ്ങിയാൽ 5 പേരിൽ കൂടുതൽ അത് പഠിക്കാനുണ്ടാവില്ല. എന്നാൽ അവിടെ എത്ര പേരുണ്ട്? അദ്ദേഹം പറഞ്ഞു 1850 വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്. ഒരു ഡിപ്പാർട്ട്മെൻറ്റിൽ 1850 വിദ്യാർത്ഥികൾ പഠിക്കാം. ഞാൻ വെറുതെ അദ്ദേഹത്തോട് ചോദിച്ചു, ഹൗ കുഡ് യു കൺട്രോൾ ആൾ ദീസ് പീപ്പിൾ? ഇവരെ എങ്ങനെയാ കൺട്രോൾ ചെയ്യുക? സർ, വി ജസ്റ്റ് സ്റ്റോപ്ഡ് ദി അഡ്മിഷൻ. അഡ്മിഷൻ നിർത്തി. ഇനി ഇതിനപ്പുറം അഡ്മിഷൻ കൊടുക്കാൻ സാധ്യമല്ല, ഞങ്ങൾക്ക് നിർത്തേണ്ടി വന്നു. വെറുതെ ചോദിച്ചു, ഹൗ മെനി ഫാക്കൽറ്റി മെമ്പേഴ്സ് ആർ ദർ? അധ്യാപകർ എത്ര പേരുണ്ട് പഠിപ്പിക്കുന്ന ഹിന്ദുയിസം? 17 മെമ്പേഴ്സ് ആർ ദർ. 17 അധ്യാപകരുണ്ട്. എൻ്റെ ഒരു താല്പര്യം സങ്കുചിത മനോഭാവമാണല്ലോ. അപ്പോൾ അവിടെ അദ്ദേഹത്തിന് ഹൗ മെനി ഇന്ത്യൻസ് ആർ ദർ? എത്ര ഇന്ത്യക്കാർ ഇവിടെ ഹിന്ദുയിസം പഠിപ്പിക്കുന്നുണ്ട്? അദ്ദേഹം പറഞ്ഞു, ലക്കിലി നോബഡി ഈസ് ദർ. അദ്ദേഹം ഉപയോഗിച്ച വാക്ക് ലക്കിലി നോബഡി ഈസ് ദർ, ഭാഗ്യത്തിന് ആരുമില്ല. അപ്പോൾ ഇവിടെ ഹിന്ദുയിസം പഠിക്കാൻ ആരുമില്ല, ഇന്ത്യയിൽ നിന്ന് വന്നവരാരുമില്ല. അപ്പോൾ ഞാൻ വെറുതെ അദ്ദേഹത്തിനോട് ചോദിച്ചു, വൈ ഡിഡ് യു യൂസ് ദ വേർഡ് ലക്കിലി? ലക്കിലി എന്ന് എന്തിനാണ് ഉപയോഗിച്ചത്? അപ്പം അദ്ദേഹം പറഞ്ഞത് വളരെ രസകരമായിട്ട് പറഞ്ഞത്, യുവർ ഹിന്ദുയിസം എക്സ്പേർട്സ് ആർ ലൈക്ക് റൊമേല താപ്പർ ഓഫ് ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റി. റൊമേല താപ്പർ എന്ന് പറയുന്ന, ശരിക്കും അവർക്ക് ഒരു ബോധവും ഇല്ല. ഒരു പ്രത്യേക തരത്തിലുള്ള യുക്തിവാദിയും പുരോഗമനവാദിയുമാണെന്ന ലേബലിൽ എന്തൊക്കെയോ ചെയ്തു കൂട്ടുന്നവരാണ് നിങ്ങളുടെ ഹിന്ദുയിസം എക്സ്പെർട്ട്. വി ഡോണ്ട് വാണ്ട് സച്ച് ടൈപ്പ് ഓഫ് പീപ്പിൾ. അപ്പോൾ എത്ര ഭംഗിയായിട്ട്
ഭാരതത്തിലെ ധർമ്മം വിദേശങ്ങളിൽ എത്തുന്നു. നമ്മുടെ യോഗ പഠിപ്പിക്കാത്ത യൂണിവേഴ്സിറ്റികളില്ല വിദേശത്ത്. നമ്മുടെ വെജിറ്റേറിയൻ ഫുഡ് എല്ലാ യൂണിവേഴ്സിറ്റികളിലും വെജിറ്റേറിയൻ ക്ലബിൽ ഇന്ത്യൻ വെജിറ്റേറിയൻ ഫുഡ്. നമ്മുടെ സംഗീതം ചിലപ്പോൾ ചില യൂണിവേഴ്സിറ്റികളിലെ വിദ്യാർത്ഥികൾ യൂണിവേഴ്സിറ്റിയുടെ മുമ്പിൽ ഇന്ത്യൻ കർണാടിക് മ്യൂസിക്കിൽ വയലിനടിച്ച് മുമ്പിൽ ടവലിട്ടിരിക്കാറുണ്ട്. ഈ ടവൽ എന്തിനാണെന്നറിയോ? അവരുടെ കയ്യിൽ സ്വന്തം പ്രയത്നം കൊണ്ട് വേണം യൂണിവേഴ്സിറ്റി ഫീസ് കൊടുക്കാൻ എന്ന ഒരു ചിന്താധാരയാണ് അമേരിക്കയിലും കാനഡയിലും യൂറോപ്പിലും ഉള്ളത്. അപ്പോൾ സ്വന്തം പ്രയത്നം കൊണ്ട് ഫീസ് കൊടുക്കാൻ പാകത്തിന് പൈസ ഇല്ലെങ്കിൽ കഴിയുന്നതും അച്ഛനോടും അമ്മയോടും സ്വീകരിക്കരുത് എന്നൊരു ഒരാഗ്രഹം അവിടെ ഉള്ളവർ പറഞ്ഞു മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവർക്കറിയാവുന്ന തബല, വയലിൻ, മൃദംഗം, ഹാർമോണിയം, ഇന്ത്യൻ മ്യൂസിക്, റോഡ് സൈഡിലിരുന്ന് അവർ പാടി ഒരു തവല് മുമ്പിലിടും. ഇപ്പുറത്തൊരു കുന്തത്തിൽ എഴുതി വെച്ചിട്ടുണ്ടാവും, ഐ വാണ്ട് $150 ഫോർ പേയിങ് ദ ഫീസ്. ഫീസ് കൊടുക്കാൻ $150 വേണം. അപ്പോൾ $150 ഈ ടവലിൽ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഇവിടെ ഭിക്ഷക്കിരിക്കില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അത് അമേരിക്കക്കാർ വളരെ ബഹുമാനത്തോടുകൂടി സ്വീകരിക്കാറുള്ള ഒരു കാര്യമാണത്. അതായത് ഒരു വിദ്യാർത്ഥി സ്വന്തം പരിശ്രമം കൊണ്ട് പഠിക്കുമ്പോൾ അവർ $5-10 അതിലിടുമെന്ന് ഉറപ്പ്. ഞാൻ പറയാൻ ആഗ്രഹിച്ചത് ഇതുപോലെ ധാരാളം അമേരിക്കക്കാരിരിക്കാറുണ്ട്, യൂറോപ്യൻ ചൈനക്കാരിരിക്കാറുണ്ട്. പക്ഷേ വയലിനോ മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റിലോ വേറെ ഏതെങ്കിലും യൂറോപ്യൻ പാട്ടാണെങ്കിൽ ഈ പൈസ അവരിട്ടിട്ട് അവർ പോവുക പതിവ്. പക്ഷേ ഇന്ത്യൻ കർണാട്ടിക് മ്യൂസിക്, ഇന്ത്യൻ ഹിന്ദുസ്ഥാനി മ്യൂസിക്, കീർത്തനങ്ങൾ ഇതുപോലെയുള്ളത് വയലിനിലോ അല്ലെങ്കിൽ താളമോ അടിക്കുന്നത് കണ്ടാൽ ഈ പൈസയും അവിടെ ഇട്ട് ചുറ്റും 100 ആൾക്കാർ ഇരിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. അതായത് ഭാരതത്തിലെ സംഗീതം, ഭാരതത്തിലെ വേദമന്ത്രങ്ങൾ, ഭാരതത്തിലെ തന്ത്രം, ഭാരതത്തിലെ അക്ഷരശ്ലോകം, ഭാരതത്തിലെ കഥകളി, നങ്ങ്യാർകൂത്ത്, ചാക്യാർകൂത്ത്, രാഷ്ട്രീയക്കാരുടെ കൂത്തൊഴിച്ച് ബാക്കി എല്ലാ കൂത്തുകളും ഇവിടെ നിന്ന് വിദേശികൾ സ്വീകരിച്ച് അവിടെ എൻകറേജ് ചെയ്യുന്നു. അത്ഭുതകരമായി തോന്നിയിരിക്കുന്നു. ഈ 6 മുമ്പ് സ്പെയിനിൽ നിന്ന് 3 തൃശ്ശൂരിൽ വന്ന് ഇവിടുത്തെ അക്ഷരശ്ലോകങ്ങൾ എങ്ങനെയാണെന്ന് പഠിച്ച് സ്പെയിനിൽ ചെന്ന് അത് പ്രചരിപ്പിച്ച് കഴിഞ്ഞ ആഴ്ച സ്പെയിൻ ഡിക്ലെയർ ചെയ്തു അക്ഷരശ്ലോകം സ്പെയിനിൻ്റെ ദേശീയ വിനോദമാണ്. കേരളത്തിലെ അക്ഷരശ്ലോകം സ്പെയിൻകാർ അക്ഷരശ്ലോകം കേട്ടിട്ടില്ല, നമ്മളെപ്പോലെ തന്നെ അവരും കേട്ടിട്ടില്ല. പക്ഷേ എന്നിരുന്നാലും അവിടെ ചെന്ന് ഇവിടുത്തെ അക്ഷരശ്ലോകം അവിടെ എത്തിയപ്പോൾ 6 കൊണ്ട് ദേശീയ വിനോദമാക്കി മാറ്റി. തിരിച്ച് ഞാൻ ഒന്നും കൂടി പുറകോട്ട് വരികയാണ്. എൻ്റെ മുമ്പിലിരിക്കുന്നവരുടെ ഓർമ്മയ്ക്ക് ഭാരതത്തിലെ സംസ്കൃതം, ഭാരതത്തിലെ വേദം, സംഗീതം, നമ്മുടെ സംഗീത ഉപകരണങ്ങൾ, നമ്മുടെ വേദഗണിതം, നമ്മുടെ യോഗ, നമ്മുടെ യോഗാസനം, നമ്മുടെ സൂര്യ നമസ്കാരം, നമ്മുടെ കുടുംബ ബന്ധം, നമ്മുടെ ഭാര്യ ഭർതൃധർമ്മത്തിൻ്റെ ബന്ധം, നമ്മുടേതായ സംഗീതം, നമ്മുടേതായ അർത്ഥശാസ്ത്രം, നമ്മുടേതായ വാസ്തുവിദ്യ, നമ്മുടേതായ ആയുർവേദം, നമ്മുടേതായ ഒറ്റമൂലി ചികിത്സ, നമ്മുടേതായ ജ്യോതിഷം, 2 നീട്ടി 1000 അല്ല 100,000 അമേരിക്കൻ, ഇംഗ്ലീഷ്, കനേഡിയൻ, യൂറോപ്യൻ ചിന്തകരും പണ്ഡിതരും ബുദ്ധിജീവികളും എന്തുകൊണ്ട് സ്വീകരിക്കുന്നു എന്ന് എൻ്റെ പ്രിയപ്പെട്ട കുടുംബാംഗങ്ങൾ ഒന്ന് ചിന്തിക്കുക. എന്നിട്ട് സായിബാബയെക്കുറിച്ചൊന്ന് ആലോചിക്കുക. അദ്ദേഹം ആ പുട്ടപർത്തിയിൽ നിന്നല്ലാണ്ട് പുറത്തേക്ക് പോയിട്ടില്ല. ഞാൻ വിചാരിച്ചിരുന്നു സായിബാബ ഭംഗിയായിട്ട് തിന്നുന്ന ആളാണെന്ന്. ഒരു ദിവസം TV കണ്ടപ്പോഴാണ് മനസ്സിലായത് 1/2 ഉരുളക്കിഴങ്ങിൻ്റെ കറിയും 1 അദ്ദേഹത്തിന് ഒരു ദിവസത്തെ ഭക്ഷണം എന്നറിഞ്ഞത് അപ്പോഴാണ്. ചിലപ്പോൾ സത്യമായിരിക്കാം, ചിലപ്പോൾ മിഥ്യയായിരിക്കാം, ഏതായാലും എനിക്ക് പ്രശ്നമില്ല. അദ്ദേഹം എത്ര തിന്നാലും എനിക്കൊരു വിഷമമില്ല. അപ്പോൾ ആ സായിബാബയുടെ 78 ജന്മവാർഷികത്തിന് 100,000 വ്യക്തികൾ വന്നതിൽ 60,000 വിദേശികളും 40,000 ഇന്ത്യക്കാരുമാണ്. നിങ്ങൾ ആരെങ്കിലും പുട്ടപർത്തിയിൽ പോയിട്ടുണ്ടോ? ഞാൻ ഒരിക്കൽ പോയിട്ടുണ്ട്. അവിടെ പോയിട്ട് തീരുമാനിച്ചു ഇനി മേലിൽ ഇതിനകത്തേക്ക് വരില്ല.
കാരണം മൊത്തം പട്ടികൾ അതേ സ്വഭാവമുള്ള മനുഷ്യർ. അതുപോലെ പശുവിൻ്റെ ചാണകം പട്ടിക്കാഷ്ടം സകലതും കിടന്നുറങ്ങാൻ സ്ഥലമില്ല. ഇത്രയെല്ലാം ചുട്ടുപഴുക്കുന്ന അന്തരീക്ഷം, കുളിക്കാൻ വെള്ളമില്ല. ഇങ്ങനെയെല്ലാമായിട്ടും ഈ 100,000 ജനങ്ങൾ എങ്ങനെ വന്നു, എങ്ങനെ താമസിച്ചു, എങ്ങനെ അദ്ദേഹത്തിനെ കണ്ട് തിരിച്ചുപോയി. ഈ ദുഃഖപൂർണമായ ആ കഠിനമായ അന്തരീക്ഷത്തിലും അവർക്കവിടെ വരണമെന്ന് തോന്നി. ഇവിടെ വന്ന് ദൂരെ നിന്നേ സായിബാബയെ കാണാൻ പറ്റുള്ളൂ, അടുത്തൊന്നും പോവാൻ സാധ്യമല്ല. എന്തുകൊണ്ടത് സംഭവിച്ചു? 1 കോടി ലഡു ഉണ്ടാക്കി എന്ന് മലയാള മനോരമയുടെ പബ്ലിക്കേഷൻ ദ വീക്ക് റിപ്പോർട്ട് ചെയ്തു. 1 കോടി ലഡു സായിബാബയുടെ 78-ാം ജന്മവാർഷികത്തിനുണ്ടാക്കി. ഓരോരുത്തർക്ക് ഓരോന്ന് വീതം കൊടുത്തു. പാത്രത്തിൽ ബാക്കി ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പം എത്ര പേര് വന്നിട്ടുണ്ട്? ക്വിസ് കോമ്പറ്റീഷനാണ്, കൈരളി TVയിലെ അശ്വമേധം ക്വിസ് കോമ്പറ്റീഷൻ. ആകെ 1 കോടി ഉണ്ടാക്കി, ഒരാൾക്കും ഒന്നിൽ കൂടുതൽ കൊടുത്തിട്ടില്ല. പാത്രത്തിലൊന്നും ബാക്കിയില്ലെങ്കിൽ എത്ര പേര് വന്നിരുന്നു? തൻ്റെ തന്നെ ചിന്തിക്കാം, എന്തിനിവരവിടേക്ക് വന്നു? കള്ള സായിബാബ കൈ ഇങ്ങനെ കാണിച്ച് ഭസ്മം ഉണ്ടാക്കി തലയിലിടുന്ന പാർട്ടി, ഇങ്ങനെയൊക്കെ നമ്മൾ പറയുന്നുണ്ട്. ചിലപ്പോൾ എന്നോട് ചോദിക്കാറുണ്ട്, സാറിന് സായിബാബയിൽ വിശ്വാസമുണ്ട്? എനിക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ എന്ത്, വിശ്വാസം ഇല്ലെങ്കിൽ എന്ത്? ഇവിടെ ഒരു ആന നിൽക്കുന്നു, സാറിന് ആനയിൽ വിശ്വാസമുണ്ടോ? ഒന്ന് അടുത്ത് ചെന്ന് തൊട്ട് നോക്കാൻ പറഞ്ഞു. അപ്പോഴത്തേക്കും വിശ്വാസം, ഉടനെ അത് ഉണ്ടാക്കിത്തരും ഇങ്ങോട്ട് തിരിച്ച്. പിന്നെ ആനയിൽ വിശ്വാസമുണ്ടെന്ന് പ്രകടിപ്പിച്ചിട്ട് ആനയെ കൊണ്ട് അംഗീകരിപ്പിക്കുകയോ എന്നെ കൊണ്ട് അംഗീകരിപ്പിക്കുകയോ നമ്മളെ കൊണ്ട് അംഗീകരിപ്പിക്കുകയോ ചെയ്യണ്ട. ഒന്ന് മാത്രം ചിന്തിക്കുക, ശ്രീ ശ്രീ രവിശങ്കർ ഈ കത്രീനയും റീത്തയും വിൽമയും ബീറ്റയും സ്റ്റാൻസയും ഇനിയുണ്ട് 5-6 എണ്ണം. കുറച്ച് പഠിച്ചു കഴിഞ്ഞപ്പോൾ മനസ്സിലായി ഈ പേരുകൾ പഠിക്കാൻ ബുദ്ധിമുട്ടാണ്. 10-15 എണ്ണം ഒരുമിച്ച് അമേരിക്കയിലേക്ക് അടിക്കുന്നത്, ഹറിക്കെയിൻ ചുഴലിക്കാറ്റ്. ആദ്യം കത്രീന വന്നപ്പോൾ എല്ലാവരും വിചാരിച്ചു നല്ല പേരാണ്, അത് ഓർത്തിരിക്കാന്ന്. പിന്നെ റീത്ത വന്നു, പിന്നെ ബീറ്റയായി, പിന്നെ വിൽമയായി, പിന്നെ സ്റ്റാൻസയായി, പിന്നെ വയ്യ ഇതൊക്കെ പഠിച്ചിരിക്കാൻ എത്രയാന്ന് പറഞ്ഞാട്ടാ. പിന്നെ കുറേ ഞങ്ങൾ പറഞ്ഞാൽ മതി എന്നങ്ങൾ തീരുമാനിച്ചു. ഇതെല്ലാം ആഞ്ഞടിച്ചപ്പോൾ ഒരൊറ്റ കന്യാസ്ത്രീയും അവിടെ സഹായിക്കാനുണ്ടായിരുന്നില്ല, ഒരൊറ്റ പള്ളിയിലച്ഛനും അവിടെ സഹായിക്കാൻ വന്നില്ല. പോപ്പ് ഒരാളെയും അങ്ങോട്ട് അയച്ചില്ല, മെക്കയിലെ മൗലവിയും ഒരു മുസ്ലിമിനെയും അങ്ങോട്ട് അയച്ചില്ല. അമേരിക്കക്കാരൻ്റെ കണ്ണുനീര് തുടയ്ക്കാൻ ഈ പാവപ്പെട്ട 2-ാം ക്ലാസ്സും 3-ാം ക്ലാസ്സും പഠിച്ച അമ്മമാരുടെ ശിഷ്യന്മാരെ ഉണ്ടായിരുന്നുള്ളൂ. ഈ ശ്രീ ശ്രീ രവിശങ്കറിൻ തടക്കം അവിടെ പോയി. അവിടെ പോയപ്പോൾ അമേരിക്കൻ ഗവൺമെൻറ്, ബുഷ് അറിയാമല്ലോ നിങ്ങൾക്ക്, കുറ്റിക്കാട് എന്നാണ് അതിൻ്റെ അർത്ഥം, ഫോറസ്റ്റിൻ്റെ അനിയൻ. അദ്ദേഹം ഗുരുജിയോട് ചോദിച്ചു, നിങ്ങൾക്ക് പ്രൊട്ടക്ഷൻ വേണോ? എനിക്ക് പ്രൊട്ടക്ഷനാ. നിങ്ങൾ വിചാരിച്ച് എനിക്ക് പ്രൊട്ടക്ഷൻ വേണമെങ്കിൽ കരിമ്പൂച്ചകളെ തരാം. കരിമ്പൂച്ച എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, ബ്ലാക്ക് കാറ്റിനെ തരാം. നിങ്ങൾക്ക് കരിമ്പൂച്ച ഉണ്ടായിരുന്നെങ്കിൽ ന്യൂയോർക്കിൽ 2 എണ്ണം കത്തി താഴെ വീഴുമ്പോൾ ഒന്ന് പ്രൊട്ടക്റ്റ് ചെയ്യായിരുന്നില്ലേ? ന്യൂയോർക്കിൽ 2 ടവറ്, 107 നിലകളുള്ള 2 ടവറ് സെപ്റ്റംബർ 11-ാം തീയതി കത്തി താഴെ വീഴുമ്പോൾ ഒന്ന് പ്രൊട്ടക്റ്റ് ചെയ്യായിരുന്നില്ലേ? പ്രൊട്ടക്ഷൻ്റെ ആവശ്യമൊന്നുമില്ല, ഞാൻ പൊക്കോളാം എന്ന് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ ആരാധകർ, അമൃതാനന്ദമയിയുടെ ആരാധകർ, സായിബാബയുടെ ആരാധകർ. ഭാരതം ദരിദ്ര രാഷ്ട്രമാണ്. ഭാരതത്തിൽ സ്ലം ഏരിയ ഉണ്ട്, ഭാരതത്തിൽ ബെഗേഴ്സുണ്ട്, പാവപ്പെട്ടവരുണ്ട്. എങ്കിലും ഭാരതീയരാണ് അവരുടെ കണ്ണുനീരൊപ്പാൻ അവിടെ എത്തിയത്. ആ പ്രദേശത്ത് കഴിഞ്ഞ എൻ്റെ മുമ്പിലത്തെ വർഷം പോകാൻ ഒരു ഭാഗ്യമുണ്ടായിരുന്ന വ്യക്തിയാണ് ഞാൻ. അന്ന് ഞാൻ അവിടെ വെച്ച് ഇങ്ങനെ ആലോചിച്ചിരുന്നു, സമുദ്രനിരപ്പിൽ നിന്ന് 1.5 മീറ്റർ താഴെ ഉള്ള ഒരു സംസ്ഥാനം എപ്പോഴെങ്കിലും സമുദ്രത്തിൻ്റെ ബണ്ട് പൊട്ടിയാൽ എന്താ സംഭവിക്കുക? സമുദ്രനിരപ്പിൽ നിന്ന് 1.5 മീറ്റർ താഴെ ഉള്ള സംസ്ഥാനത്തിലേക്ക് സമുദ്രവും സംസ്ഥാനവും വേർതിരിക്കുന്ന ബണ്ടൊന്ന് പൊട്ടിയാൽ സമുദ്രവെള്ളം അടിച്ചു കയറും സർവസ്ഥലത്തേക്കും. അതാ സംഭവിച്ചത് അവിടെ, അത് തന്നെയാണ് അവിടെ സംഭവിച്ചത്. പക്ഷേ അവിടെ കണ്ണുനീരൊപ്പാൻ ഈ 3 വ്യക്തികളുടെ ശിഷ്യന്മാർ അനുചരന്മാരെ ഉണ്ടായിരുന്നുള്ളൂ. എന്തുകൊണ്ട് ഇവർക്കത് സാധിച്ചു? പച്ചവെള്ളം കുടിക്കാനില്ലാത്ത സ്ഥലത്ത്, 1000 ചത്ത് ചീഞ്ഞു നാറുന്ന പ്രദേശത്ത്, മൂക്കിൽ തുണി വെച്ച് ഈ അമേരിക്കക്കാരെ സഹായിക്കാൻ കേരളത്തിൽ 41 ലക്ഷം മിഷണറിമാർ, ക്രൈസ്തവ മിഷണറിമാർ മതപരിവർത്തനത്തിന് പ്രവർത്തിക്കുന്നുണ്ട് ഭാരതത്തിൽ.
4.1 million missionaries are working in India for converting Hindus. 2.2 ലക്ഷം അച്ഛന്മാരും കന്യാസ്ത്രീകളും ഹിന്ദുക്കളെ സേവിച്ച് മതം മാറ്റാൻ പ്രവർത്തിക്കുന്നുണ്ട്. ഈ അച്ഛന്മാരും ഈ അമ്മൂമ്മമാരും ക്രിസ്തുവിൻ്റെ മണവാട്ടികളും ഒന്നും അവിടെ ഉണ്ടായിരുന്നില്ല. എന്തുകൊണ്ട് അവിടെ ഉണ്ടായിരുന്നില്ല? നമ്മൾ പ്രാർത്ഥിച്ചിരുന്നല്ലോ. ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞില്ലേ, ലോക സമസ്ത സുഖിനോ ഭവന്തു സർവേ ഭവന്തു സുഖിനഃ സഹനാവവതു സഹനൌ ഭുനക്തു. ഈ മന്ത്രം ഭാരതീയർ ചൊല്ലി, രക്തത്തിലുണ്ടത് നമ്മുടെ. ആർക്ക് വേദന വന്നാലും അത് തലോടി മാറ്റണം. പാകിസ്ഥാനിൽ ഭൂകമ്പമുണ്ടായി, അവിടെ ചുഴലിക്കാറ്റടിച്ചു, ഗുജറാത്തിൽ ഭൂകമ്പമുണ്ടായി. ആയിരക്കണക്കിന് പള്ളിയിലച്ഛന്മാർ പറഞ്ഞു, ഇതാ അവൻ വരുന്നതിൻ്റെ ലക്ഷണമാണ്, അവൻ വരുന്നതിൻ്റെ ലക്ഷണം ഹറിക്കെയിൻ, ഈ ചുഴലിക്കാറ്റ്. ദൈവം വരുന്ന ലക്ഷണം ഇങ്ങനെയാണെങ്കിൽ ദൈവം ശരിക്ക് വന്നാലുള്ള അവസ്ഥ എന്തായിരിക്കും അല്ലേ? നമ്മൾ ആ രീതിയിൽ അതിനെ കഴിച്ചു. നമ്മളതല്ല, പ്രകൃതി ക്ഷോഭിച്ചു. സാരമില്ല, മനുഷ്യന് ചെയ്യാൻ പറ്റുന്ന നന്മകൾ ചെയ്തുകൊണ്ട് പോകാം എന്ന് പറഞ്ഞ് നമ്മൾ പ്രവർത്തിച്ചു. ഇതാണ് ഭാരതത്തിൻ്റെ സന്ദേശം. ഇത് മാത്രമല്ല ഭാരതത്തിൻ്റെ സന്ദേശം, ഇനി മറ്റൊന്നു കൂടിയുണ്ട് ഭാരതത്തിൻ്റെ സന്ദേശം. വ്യക്തി പ്രതിദിനം ഉയരുക. ഞാൻ ഈശ്വര ചൈതന്യത്തിൻ്റെ ഭാഗമാണ്, ഞാൻ പാപിയല്ല, അഹം ബ്രഹ്മാസ്മി, ഞാൻ ഉയരണം. എൻ്റെ വീട്ടിലുള്ളവരെ, കുടുംബാംഗങ്ങളെ ഞാൻ ഉയർത്തണം. എൻ്റെ സമൂഹത്തെ ഞാൻ ധന്യമാക്കണം. എൻ്റെ രാഷ്ട്രത്തെ ഞാൻ ഉയർത്തണം. നിങ്ങൾക്കറിയാം, ഈ രാഷ്ട്രത്തിനൊരു പ്രത്യേകതയുണ്ട്. നമ്മൾ പലരും പറയും ഈ രാഷ്ട്രം പരസ്പരം പോരാടിയിരുന്ന രാഷ്ട്രമാണ്. അല്ല, നമ്മൾ യുദ്ധം ചെയ്തിരുന്നു, അത് വേറെ പ്രശ്നം. പക്ഷേ നമ്മൾ രാവിലെ പ്രാതസ്മരണയിൽ ഒരു മന്ത്രം ചൊല്ലും, അയോധ്യ മധുരമായ കാശി കാഞ്ചി അവന്തിക പുരി ദ്വാരാവതി ചൈവ സപ്തൈതേ മോക്ഷദായക. അയോധ്യ മധുര കാശി കാഞ്ചി പുരി, അങ്ങനെയുള്ള ഏഴ് ഏഴ് നഗരങ്ങൾ മനസ്സിൽ ഓർക്കുന്നു. ഗംഗേ ച യമുനേ ചൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി, ഏഴ് നദികളുടെ പേര് ഓർക്കുന്നു. മഹേന്ദ്രോ മലയസഹ്യോ ദേവദാത്മാ ഹിമാലയ, ഏഴ് പർവ്വതങ്ങളെ നാം ഓർക്കുന്നു. അശ്വത്ഥാമ ബലിവ്യാസോ ഹനുമംശ്ച വിഭീഷണ, ഏഴ് പ്രഗത്ഭരായ വ്യക്തികളെ നാം ഓർക്കുന്നു. അഹല്യ ദ്രൗപദി സീത താരാമണ്ഡോദരീ തഥാ, അഞ്ച് പ്രസിദ്ധരായ സ്ത്രീകളെ നാം ഓർക്കുന്നു പ്രാതസ്മരണയിൽ. എന്തിന് നാം ഓർക്കുന്നു? 1947 ആഗസ്റ്റ് 14 തീയതി അർദ്ധരാത്രിക്ക് ശേഷം എഴുതിയ മന്ത്രങ്ങളല്ല ഇത്. ഈ മന്ത്രങ്ങൾ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് എഴുതിയതാ. അയോധ്യയും മധുരയും മായയും കാശി കാഞ്ചി അവന്തിക, ഭാരതത്തിലെ വിവിധ പുണ്യ നഗരങ്ങൾ, പുണ്യ നദികൾ, പുണ്യ പർവ്വതങ്ങൾ, പുണ്യാത്മാക്കൾ, പുണ്യ വനിതകൾ, ഇവരെല്ലാം ഭാരതത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് രാവിലെ നാം എന്തിന് ഓർക്കണം? ഈ രാഷ്ട്രം ഒന്നായിരുന്നു, രാഷ്ട്രത്തിൻ്റെ സംസ്കാരം ഒന്നാണ്, അത് നമ്മുടെ സംസ്കാരമാണ് എന്ന് ഓർമ്മിപ്പിക്കാൻ. അത് എത്ര ഭംഗിയായിട്ട് നമ്മൾ പ്രകടിപ്പിച്ചു. ഞാൻ ചിലപ്പോൾ പറയാറുണ്ട്, എല്ലാ സ്ഥലത്തും അത് പറയാറുണ്ട്, കേരളീയൻ സാമ്പാർ ഉണ്ടാക്കണമെങ്കിൽ എന്തൊക്കെ വേണം? രാജസ്ഥാനിലെ കായം വേണം, ഹരിയാനയിലെ ഉലുവ വേണം, ഉത്തർപ്രദേശിലെ മല്ലി വേണം, മധ്യപ്രദേശിലെ പരിപ്പ് വേണം, ബംഗാളിലെ കടുക് വേണം, ആന്ധ്രാപ്രദേശിലെ മുളക് വേണം, തമിഴ്നാട്ടിലെ പച്ചക്കറി വേണം, കർണാടകത്തിലെ മഞ്ഞപ്പൊടി വേണം, കേരളത്തിലെ പച്ചവെള്ളം വേണം. നാലല്ലേ പറ്റുള്ളൂ? ഒരു സാമ്പാർ രാജസ്ഥാൻ മുതൽക്ക് തമിഴ്നാടിൻ്റെ അറ്റം വരെ
നമ്മളെ ബന്ധിപ്പിക്കുന്നു എന്ന് ആലോചിച്ച് നോക്കാം. 1947 ശേഷം സാമ്പാർ ഉണ്ടാക്കാൻ തുടങ്ങി നമ്മൾ. എത്രയോ കാലമായി ഈ സാമ്പാർ, ഭവിഷ്യ പുരാണത്തിൽ വരെയും സാമ്പാറുണ്ട് എന്നാണ് കേട്ടിരിക്കുന്നത്. നോർത്ത് ഇന്ത്യയിലെ ഏത് കറി ഉണ്ടാക്കണമെങ്കിലും കേരളത്തിലെ ഏലക്കായും ഗ്രാമ്പൂവും കറുവയും അതുപോലെ കുരുമുളകും ഇവിടുത്തെ സ്പൈസസ് വേണം. നമ്മുടെ ഏത് കറി ഉണ്ടാക്കണമെങ്കിലും നോർത്ത് ഇന്ത്യയിലെ ജീരകം, ഉലുവ, മുളക്, അതുപോലെ തന്നെ കായം, അതുപോലെ തന്നെ പരിപ്പ്, ജീരകം ഇതെല്ലാം വേണം. നോർത്ത് ഇന്ത്യയിലെ സാധനങ്ങൾ ഉണ്ടെങ്കിൽ നമുക്കിവിടെ കറി വയ്ക്കാൻ പറ്റും. നമ്മുടെ സാധനങ്ങൾ ഉണ്ടെങ്കിൽ അവർക്കവിടെ കറി വയ്ക്കാൻ പറ്റുള്ളൂ. നമുക്കറിയാമായിരുന്നില്ല. ഒന്ന് വിശകലനം ചെയ്ത് നോക്കാം. എന്തൊരു പ്രത്യേകതയുള്ള രാഷ്ട്രമായിരുന്നു അല്ലേ? അങ്ങ് കൈലാസത്തിൽ പരമേശ്വരൻ തെക്കോട്ട് നോക്കിയിരിക്കുന്നു, മഹാദേവൻ കന്യാകുമാരിയിൽ പാർവതി വടക്കോട്ട് നോക്കിയിരിക്കുന്നു. ഒരു രാഷ്ട്രത്തിൻ്റെ ഐക്യം, ഭർത്താവ് വടക്ക് നിന്ന് തെക്കോട്ട് നോക്കിയിരിക്കുക, ഭാര്യ തെക്ക് നിന്ന് വടക്കോട്ട് നോക്കിയിരിക്കുക, രണ്ട് ഭാര്യാ ഭർത്താക്കന്മാരുടെ ഇടയ്ക്ക് ഞാനും നിങ്ങളും അമ്പലത്തിലെ കുംഭാഭിഷേകം നടത്തുന്നു, എന്തൊരൈക്യം! ഈ രാഷ്ട്രത്തിനകത്തെ യൂണിറ്റി ഒന്ന് നോക്കുക. എന്തെല്ലാം കാര്യങ്ങളാണ് ഉള്ളതിൽ. നമ്മളെ അച്ഛൻ അമ്മ മരിക്കുമ്പോൾ അന്ത്യ അഭിലാഷം എന്താണെന്ന് ചിലപ്പോൾ ചോദിച്ചാൽ എൻ്റെ ചിതാഭസ്മം ഗംഗയിൽ ഒഴുക്കണം. ഉത്തരേന്ത്യക്കാരനോട് ചോദിക്കാവും പറയും എൻ്റെ ചിതാഭസ്മം കന്യാകുമാരിയിൽ ഒഴുക്കണം. രണ്ടുപേരും ഒരുമിച്ച് പറയും കോടതി കേട്ടരുതെന്ന്. ഏതായാലും ആ ചിതാഭസ്മത്തിൽ പോലും ഒരു നാഷണൽ ഇൻ്റഗ്രേഷൻ. തെക്കുള്ളവന് വടക്കോട്ട്, വടക്കുള്ളവന് തെക്കോട്ട്. കാലാപാനി എന്ന സിനിമയിൽ ഗോവർദ്ധൻ എന്ന മോഹൻലാലിനോട് ഒരു ഇംഗ്ലീഷ് മദാമ്മ അമ്മച്ചി പറയുന്നുണ്ട്, ഞങ്ങളാണ് നിങ്ങളെ ഒന്നാക്കിയത് എന്ന്. അപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയതാണ് അമ്മച്ചി പറഞ്ഞത് ശരിയാണ്, ഞങ്ങളാണ് നിങ്ങളെ ഒന്ന് ആക്കിയത്. ആക്കിയതാണ് ഇപ്പോൾ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്നാക്കിയതല്ല, നമ്മൾ പറയാറുണ്ടല്ലോ നിന്നെ ഞാൻ ഒന്ന് ആക്കിയിട്ടുണ്ട് ബെബെബേ എന്ന് പറയാറുണ്ട്. ആ ആക്കിയത, ഈ പഞ്ചാബിൻ്റെ പ്രശ്നം, ഈ കാശ്മീരിൻ്റെ പ്രശ്നം, ഈ നാഗാലാൻഡിൻ്റെ പ്രശ്നം, അതുപോലെ കാവേരി വെള്ളം ഒന്ന് ആലോചിച്ച് നോക്കുക. എനിക്ക് അത്ഭുതം തോന്നി. കേരളത്തിൽ അസാധാരണ മഴ, എന്നിട്ട് കേരളത്തിലെ നദികളിൽ നിന്ന് വെള്ളം അറബിക്കടലിലേക്ക് വെറുതെ ഒലിച്ചു പോകുന്നു. നമ്മുടെ മന്ത്രിമാരും പ്രതിപക്ഷങ്ങളും പക്ഷങ്ങളും നേരെ സഹ്യാദ്രിയുടെ മുകളിൽ പോയിട്ട് നോക്കുകയാണ്, ഇവിടെ നിന്ന് ആരെങ്കിലും വെള്ളം തമിഴ്നാട്ടിലേക്ക് ചോർത്തുന്നുണ്ടോ? അതായത് കടലിലേക്ക് ഒഴുകിപ്പോയാൽ നമുക്ക് ദുഃഖമില്ല, തമിഴ്നാട്ടിലേക്ക് എങ്ങാനും അവർ ഉപയോഗിച്ചാൽ എന്തൊരു കഷ്ടം. നാളെ തമിഴ്നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് പച്ചക്കറി വന്നില്ലെങ്കിൽ വെള്ളരിക്ക 175 രൂപ, അരി 38 രൂപ, കത്തരിക്ക പുഴുള്ളത് 98, പുഴു ഇല്ലാത്തത് 110, പുഴുവിൻ്റെ 10 രൂപയും കൂടി അതിനകത്ത് കൂട്ടി. എന്താ കാരണം? ലോറി വരണില്ല. എവിടെ നിന്നാണ് വരാത്തത്? തമിഴ്നാടിൽ നിന്ന്. തമിഴ്നാടുകാർക്ക് വയറുവേദനയുണ്ടോ കേരളീയനെ തീറ്റിപ്പോറ്റാൻ? അവിടെ നിന്ന് ഈ പശുക്കളെ കൊണ്ടുവന്നില്ലെങ്കിൽ അതിൻ്റെ അകത്തുള്ള സാധനം എടുത്ത് പുറത്തുള്ളത് വീണ്ടും അങ്ങോട്ട് തന്നെയാണ് പോകുന്നത്. പശുവിനെയൊക്കെ കൊണ്ടുവരുമ്പോൾ ഇറച്ചി മാത്രം ഇവിടെ എടുത്തിട്ട് എല്ലും തൊലിയും വീണ്ടും അങ്ങോട്ട് തന്നെയാണ് അയക്കുന്നത്, ഇറച്ചി എടുക്കാനായി ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്. അപ്പോൾ ഇവിടുത്തെ ഇറച്ചി, ഇവിടുത്തെ പച്ചക്കറി, ഇവിടുത്തെ മലക്കറി, ഇവിടുത്തെ എന്ത് സാധനം വേണമെങ്കിലും തമിഴ്നാട്ടിൽ, ഇവിടുത്തെ വെള്ളമെങ്ങാനും അങ്ങോട്ട് കൊടുത്ത് പോയാൽ ശരിക്ക് ഈ രാഷ്ട്രത്തിൻ്റെ ഐക്യം തകർന്നത് സ്വതന്ത്ര ഭാരതത്തിലാണ്. ഈ രാഷ്ട്രത്തിൻ്റെ പൈതൃകം നശിച്ചത് സ്വതന്ത്ര ഭാരതത്തിലാണ്. ഈ രാഷ്ട്രത്തിൻ്റെ പൈതൃകം നശിപ്പിച്ചത് സ്വതന്ത്ര ഭാരതത്തിൽ കഴിഞ്ഞ 58 വർഷമായി ഭരിച്ചവരും ഭരിച്ചുകൊണ്ടിരിക്കുന്നവരും ചെയ്തതാണ്. അതൊന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കണം. എന്നിട്ട് നോക്കണം നമ്മുടെ ശാസ്ത്രം എന്തുകൊണ്ട് ഈ നാടിൻ്റെ പൈതൃകം നിലനിന്നു. ഉറപ്പിച്ചു പറയാം, നന്മകൾ സ്വീകരിക്കാനുള്ള മനോഭാവം, ശാസ്ത്രവും ആത്മീയതയും സമന്വയിപ്പിക്കാനുള്ള മനോഭാവം, വിമർശന ബുദ്ധ്യ വിലയിരുത്താനുള്ള സ്വാതന്ത്ര്യം. ഹിന്ദുവിനെ ആർക്കും തല്ലാം. ശാസ്ത്ര സാഹിത്യ പരീക്ഷത്തിൻ്റെ ഒരു കലാജാഥ ഉണ്ടായിരുന്നു. അതിൽ വിധി എന്ന ഒരു വാക്കിനെതിരെ അവർ മുദ്രാവാക്യം മുഴക്കുന്നുണ്ടായിരുന്നു. അതുപോലെ മറ്റൊരു വാക്കിനെതിരെ, ഭാഗ്യം എന്ന വാക്കിനെതിരെ മുദ്രാവാക്യം ഞാൻ ആദ്യമായിട്ടാണ് കേട്ടത്. അപ്പോൾ ഒരു ശാസ്ത്ര സാഹിത്യ പരീക്ഷത്തുകാരൻ എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു, സാറല്ലേ ടി വിയിൽ വരുന്ന ആൾ? ഞാൻ ടി വിയിൽ പലരും വരാറുണ്ട്, ഞാൻ മാത്രമാവണമെന്നില്ല. അല്ല, ഇത്തിരി പ്രഭാഷണമൊക്കെ നടത്തുന്നത്,
വിധി എന്ന് പറഞ്ഞാൽ എന്താണ് സാറെന്ന് പറയാമോ എന്ന് ചോദിച്ചു. വളരെ സിമ്പിളാണ്, തൻ്റെ അവസ്ഥ തന്നെയാണത്. ഞാനെന്തിനാ പറയാൻ പോണത്? മറ്റെത്രയോ നല്ലത് ചെയ്യാനുണ്ടായിട്ട് ഈ ഗതികെട്ട രീതിയിൽ തെക്കോട്ടും വടക്കോട്ടും നടക്കുന്നതല്ലേ വിധി എന്ന് പറയുന്നത്? എത്രയെത്ര നല്ലത് പഠിക്കാം, ഉപയോഗിക്കാം, മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാം, പ്രയോജനപ്രദമായിട്ടുള്ളത് ചെയ്യാം. അതിന് പകരം ഈ തെക്കോട്ടും വടക്കോട്ടും നടന്ന് തനിക്ക് തോന്നണ്ടോ താനൊരു 10 മനുഷ്യ ജന്മം ജനിച്ചാൽ തൻ ഈ വിധിക്കെതിരെ ഈ നാട്ടിൽ പ്രചരണം നടത്താൻ പറ്റുമെന്ന്? വെറുതെ വേസ്റ്റ് ഓഫ് ടൈം. ഈ ഈശ്വരനെ എതിർക്കുന്നവരെ സർവരും അവരുടെ വീട്ടിൽ പൂജ നടത്തുന്നുണ്ട്, ഗണപതി ഹോമം നടത്തുന്നുണ്ട്, ഭാര്യമാർ അമ്പലത്തിൽ പോകുന്നുണ്ട്, സർവരും പോകുന്നുണ്ട്. ടി കെ രാമകൃഷ്ണൻ്റെ വീട്ടിൽ എല്ലാ വെള്ളിയാഴ്ചയും പൂജയുണ്ട്. എനിക്കറിയാം എൻ്റെ വീടിനടുത്ത അദ്ദേഹത്തിൻ്റെ ഭാര്യ ഒന്നും അമ്പലത്തിൽ പോകും. നല്ല കാര്യമായിട്ടാണ്, ഞാൻ വിമർശന ബുദ്ധിയാ പറഞ്ഞതല്ല. ചെയ്യുന്നുണ്ട്, ചെയ്യാതിരിക്കാൻ അവർക്ക് പറ്റില്ല, അത്രയും ഉറപ്പാണ്. പി ഗോവിന്ദപിള്ള എനിക്ക് എഴുതി, അദ്ദേഹം പാൽക്കുളങ്ങര താമസിക്കുന്നു, ഞാൻ പാപ്പനംകോട് താമസിക്കുന്നു. എൻ്റെ ഗോപാലകൃഷ്ണ, തനിക്കറിയാവല്ലോടോ നമ്മളൊക്കെ അവസാനം ഒരേ സംസ്കാരത്തിൻ്റെ ഭാഗങ്ങളാണ്, അതൊക്കെ വസ്തുതയാണോ, പിന്നെ ഇതൊക്കെ ആവശ്യമാണ്, എന്താ ചെയ്യുക? എൻ്റെ മകള് പാർവതി തൻ്റെ ഒരു വലിയ പ്രഭാഷണത്തിൻ്റെ ആരാധികയാണ്, തൻ്റെ എല്ലാ കാസറ്റും എൻ്റെ വീട്ടിലുണ്ട്, ഞാൻ കേൾക്കാറുണ്ട്. പൊതുവായിട്ട് എനിക്കൊന്നും പറയാൻ പറ്റില്ല, അപ്പം ഞാനിത് മൈക്കിൽ പറഞ്ഞോട്ടെ എന്ന് ചോദിച്ചു. താൻ എന്ത് വേണമെങ്കിൽ പറഞ്ഞോളൂ, എന്നെ പുറത്താക്കി ഇപ്പം തന്നെ. സമാധാനം, ഞാൻ വേറൊന്നും പറഞ്ഞിട്ടില്ല, അദ്ദേഹം പറഞ്ഞത് ആവർത്തിച്ചു എന്നേ.